ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുത്തൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പുത്തൻ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചരി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഇതുപോലെ കുതിരാൻ വേണ്ടി വെക്കാം. ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മുടെ പച്ചരി നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിതൊരു മിക്സിയുടെ ബൗളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരക്കരുത്, ചെറിയ തരിതരിപ്പ് വേണം. ഇതുപോലെ നമ്മുടെ അരി ചെറിയൊരു തരിതരിപ്പായിട്ട് വേണം അരിച്ചെടുക്കാൻ. നമ്മൾ നെയ്പത്തലിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ചെറിയൊരു തരിതരിപ്പ് വേണം. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും 1 അല്പം കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരിയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഇതുപോലെ കട്ടയായി പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ വഴറ്റിയെടുക്കുന്നത് പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 1 കൈയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് 1 അല്പം മാറിയതിന് ശേഷം ഇതുപോലെ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓരോരോ ബോളുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ 1 അല്പം മാവ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നന്നായി ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ നടുവിലായിട്ട് വിരൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉഴുന്ന വടക്കൊക്കെ ചെയ്യുന്നത് പോലെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവുകളൊക്കെ ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മുടെ മാവിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ബോളായി കിട്ടും, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല. അതുപോലെ ബാക്കിയുള്ള മാവുകളൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ബോളുകളെല്ലാം ഇതുപോലെ നമ്മളൊരു ആവിച്ചെമ്പിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. നമ്മളിത് ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആവി കയറ്റി വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇപ്പോൾ 15 മിനിറ്റ് ഇതുപോലെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തേങ്ങാ ചട്നി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യത്തിനുള്ള തേങ്ങ ഇതുപോലെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 4 വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ചമ്മന്തി അല്ലെങ്കിൽ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അപ്പം ഒന്ന് റെഡിയായോ നോക്കാം. 15 മിനിറ്റ് ശേഷം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പുത്തൻ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ വേണ്ടി തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നോൺ വെജ് കറിയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൊള്ളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആ സൈഡിലെ ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്താൽ അതിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരപ്പാണ്. എപ്പോഴും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുന്നതിന് പകരം ഈ ഒരു അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.